Exactly why you light me up inside like the 4th of July. Whenever you're around, I always seem to smile when people ask me how. Well, you're the reason why. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ എത്തിയിരിക്കുന്നത് എല്ലാവർക്കും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. കാരണം നമ്മളെല്ലാവരും മൊബൈൽ യൂസ് ചെയ്യുന്നവരാണല്ലോ അല്ലേ. അപ്പോൾ നമ്മുടെ മൊബൈലിൻ്റെ ബാറ്ററി പെട്ടെന്ന് ഡെഡായി പോവുകയോ അല്ലെങ്കിൽ ഫങ്ഷൻ ഇല്ലാത്തൊരവസ്ഥയിൽ എത്തുകയും ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ബാറ്ററി നമുക്ക് സ്വയം എങ്ങനെ റീപ്ലേസ്മെൻറ്റ് ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞങ്ങളിവിടെ എടുത്തിരിക്കുന്നത് ഹോണർ X6 മൊബൈൽ ഫോണാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചേഞ്ച് ചെയ്യുന്നത് നമുക്ക് നോക്കാം. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. തീർച്ചയായും നിങ്ങൾ എല്ലാവരും ഇത് കാണുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുകയും ചെയ്യുക.
അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തുക.